ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ വാർഷിക സമ്മേളനം കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് പ്രൊഫസർ കെ വി തോമസ് ഉദ്ഘാടനം ചെയ്തു. പക്ഷെ ഇപ്പൊ ധാരാളം ആളുകൾ യാത്ര ചെയ്യുന്ന ഈ റൂട്ടിൽ ഒന്നെങ്കിൽ ഹൈക്കോടതി വരെയും പോവാം, അല്ലെങ്കിൽ ജെറ്റി വരെയും പോവാം. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പൊ ആ ഒരു സങ്കുചിതമായ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു തുറന്ന മനസ്സോടുകൂടി മാറ്റമുണ്ടാക്കാൻ കഴിയണം. നമ്മുടെ പുതിയ എം എൽ എ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഗോശ്രീ ദ്വീപ് സമൂഹത്തിന്റെ സമഗ്ര വികസനത്തിന് പ്രധാനമായും ആദ്യം നടപ്പാക്കേണ്ടത് നിലവിലുള്ള സംസ്ഥാന പാതയ്ക്ക് സമാന്തരമായി തീരദേശ റോഡ് യാഥാർത്ഥ്യമാകണം. വൈപ്പിൻ മുതൽ മുനമ്പം വരെയുള്ള സംസ്ഥാന പാതയിൽ യാത്ര ദുഷ്കരമാണ്. 170 സ്വകാര്യ ബസ്സുകളും മറ്റു വാഹനങ്ങളും സഞ്ചരിക്കുന്ന ഈ പാതയിലൂടെ വഴിയാത്രക്കാരും സഞ്ചരിക്കുന്ന അവസ്ഥയാണ്. ഒരു വർഷത്തിൽ 15 വാഹനാപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ കണക്കാണുള്ളത്. അതിലും കൂടുതൽ പേർ പരിക്കുപറ്റി ചികിത്സയിലുമുണ്ട്. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ എത്രയും വേഗം തീരദേശ റോഡിന്റെ പണി ആരംഭിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ വി തോമസ് പറഞ്ഞു. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ അംഗത്വ വിതരണം സമിതി രക്ഷാധികാരി വിക്ടർ മരക്കാശ്ശേരി നിർവഹിച്ചു. ഫേസ് ഫൗണ്ടേഷൻ ചെയർമാൻ ടി ആർ ദേവൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് വൈപ്പിൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എ എസ് ബെന്നി, ജോൺ ജെ മാമ്പള്ളി, ജോണി വൈപ്പിൻ, എം രാജഗോപാൽ, ജോസഫ് നരികുളം, ഫ്രാൻസിസ് അറക്കൽ, ജോളി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു.